മൂന്നാമത്തെ കാര്യം ഏതാണ്? അത് ഖുർആനാണ്. ഖുർആൻ എഴുതപ്പെട്ട ഏതിലേക്ക് നോക്കിയാലും അതിന് പ്രതിഫലമുണ്ടെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ. ഖുർആൻ ഓതണമെന്നില്ല, നോക്കിയാൽ തന്നെ പ്രതിഫലമാണ്. ഖുർആൻ ഓതാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഖുർആൻ ഒന്ന് എടുത്തു വെച്ച് നോക്കിയിരിക്കണം പ്രിയപ്പെട്ടവരെ. വുദൂ ചെയ്തുകൊണ്ട് ഇഖ്ലാസോടെ ആ ഖുർആൻ അങ്ങ് മറിച്ചിട്ട് ഓതാൻ അറിയില്ലെങ്കിലും അല്ലാഹുവിന്റെ പൊരുത്തം ഉദ്ദേശിച്ചുകൊണ്ട് അതിലെ ഓരോ അക്ഷരങ്ങളിലേക്കും നോക്കിയിട്ട് അവസാനം ആ ഖുർആനിന്റെ പേജുകളിലേക്ക് ഒരു മുത്തം കൊടുത്തിട്ട് അതിനെ ബഹുമാനത്തോടുകൂടെ എടുത്തു വെച്ചാൽ അല്ലാഹു നിങ്ങൾക്ക് ഒരുപാട് പ്രതിഫലം നൽകുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ. ഖുർആൻ അലമാരയിൽ സൂക്ഷിച്ചു വെക്കാനുള്ളതല്ല. ഒരുപാട് വീടുകളിൽ ഇന്ന് അൽഹംദുലില്ലാഹ് ഗൾഫുകളിൽ നിന്നും മറ്റുമൊക്കെ കൊണ്ടുവന്ന ഒരുപാട് നല്ല നല്ല ഖുർആനുകൾ ഉണ്ടായേക്കാം. അതൊക്കെ അലമാരകളിൽ സൂക്ഷിച്ചു വെക്കാനുള്ളതല്ല, അത് എടുത്തു പാരായണം ചെയ്യാനുള്ളതാണ്. അള്ളാഹുവിന്റെ പൊരുത്തം അതിലൂടെ നമുക്ക് ലഭ്യമാകുന്നതാണ്. ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. നാലാമതായി നോക്കിയാൽ തന്നെ പുണ്യം കിട്ടുന്ന നാലാമത്തെ കാര്യം എന്താണ്? അത് സംസം വെള്ളത്തിലേക്ക് നോക്കലാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. സംസം വെള്ളം കുടിക്കുന്നതിന്റെ മുമ്പ് അതിലേക്കുള്ള നോട്ടം അത് കൂലിയുള്ളതാണ്, പ്രതിഫലമുള്ളതാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. സംസം വെള്ളം എന്തൊരു വല്ലാത്ത മഹത്വമുള്ള വെള്ളമാണ്. മാഉ സംസം ലിമാ ശുരിബ ലഹു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. സംസം വെള്ളം നിങ്ങൾ എന്ത് ആവശ്യത്തിന് വേണ്ടിയാണോ കുടിക്കുന്നത് അത് അതിനു വേണ്ടിയുള്ളതാണ്. രോഗം മാറാൻ വേണ്ടി എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഏതെങ്കിലും ഒരു സഹോദരി എന്റെ അസുഖം മാറണമെന്ന ലക്ഷ്യത്തോടുകൂടി സംസം വെള്ളം എടുത്തു കുടിച്ചാൽ ആ അസുഖം മാറുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ. നമ്മുടെ അസുഖം മാറണമെന്നാണോ ഉദ്ദേശം, അത് കാരണമായി മാറുമെന്നാണ്. എന്ത് ഉദ്ദേശമാണോ നമുക്കുള്ളത്, മാഉ സംസം ലിമാ ശുരിബ ലഹു, ആ ഉദ്ദേശം സംസം വെള്ളം കൊണ്ട് മാറിക്കിട്ടുമെന്നാണ്. വല്ലാത്ത മഹത്വമുള്ള വെള്ളമാണ് സംസം വെള്ളം. അത് കുടിക്കുന്നതിന്റെ മുമ്പ് അതിലേക്കുള്ള നോട്ടമുണ്ടല്ലോ, അത് വല്ലാത്ത പ്രതിഫലമുള്ള കാര്യമാണ്. സംസം വെള്ളം കുടിക്കുന്ന സമയത്ത് ഓരോരുത്തരും ഇതാ പഠിച്ചു വെക്കണം ഈ ഒരു നിയമം. സംസം വെള്ളം കുടിക്കുന്നതിന്റെ മുമ്പ് അതിലേക്ക് ഒരു അല്പനേരം നോക്കിയിരുന്നു കൊണ്ട് ശേഷം ബിസ്മി ചൊല്ലി അങ്ങ് കുടിക്കണം. അല്ലാഹ് അല്ലാഹ് ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. അഞ്ചാമത്തെ കാര്യം എന്താണ്? മുത്തുനബി അവിടുന്ന് പഠിപ്പിക്കുകയാണ്. പുരുഷന്മാരായ ആളുകൾ ഒരു ആലിമിന്റെ മുഖത്തേക്ക് നോക്കിയിരിക്കലാണെന്ന് മുഹമ്മദ് മുസ്തഫ. ഒരു പണ്ഡിതന്റെ മുഖത്തേക്ക് നോക്കൽ അത് പ്രതിഫലമുള്ള കാര്യമാണ്. പണ്ഡിതന്മാരുടെ മുഖത്തേക്ക് നോക്കിയിരുന്നാൽ അതിന് വല്ലാത്ത പ്രതിഫലമാണ്. മഹാനായ സുൽത്താനുൽ ഉലമ ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദിനെ നോക്കിയിരിക്കുക എന്നുള്ളത് തന്നെ എന്തൊരു വല്ലാത്ത പ്രതിഫലമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ പണ്ഡിതന്മാര് സയ്യിദന്മാര് അവരുടെയൊക്കെ മുഖത്തേക്ക് നോക്കിയിരുന്നാൽ തന്നെ നമുക്ക് പുണ്യമുള്ള കാര്യമാണ്. അല്ലാഹ് ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ തമ്പുരാൻ.